ഒടുവിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ വ്യക്തമായ കണക്കുമായി രംഗത്ത് വന്നു. 2020 എത്ര കേസുകളാണ് മയക്കുമരുന്നിൽ പിടിച്ചത്? ആ മയക്കുമരുന്നിൽ പിടിച്ചവരുടെ മതാടിസ്ഥാനത്തിലുള്ള കണക്കുമായി വരേണ്ട ഒരവസ്ഥയിലേക്ക് കേരളത്തിൻ്റെ ഈ മതസമന്വയത്തിൻ്റെ പുരോഹിതവർഗം ഒരു മുഖ്യമന്ത്രിയെ കൊണ്ട് എത്തിച്ചു എന്ന് പറയുന്ന ഒരു ഗതികേടിൽ കൂടിയാണ് ഈ സംസ്ഥാനം നിൽക്കുന്നത്. സത്യത്തിൽ ഈ വന്ന ആളുകളെ ജാതിയുടെ അടിസ്ഥാനത്തിൽ പോലും പറയേണ്ടതില്ല. കാരണം ഏതെങ്കിലും ഒരു മതം ഇതുപോലെ മനുഷ്യരെ കൊല്ലാൻ, ഇത്തരമൊരു കച്ചവടം നടത്താൻ അനുവദിക്കുന്നതേയില്ല. പക്ഷേ ലോഹയിട്ട കല്ലറങ്ങാട്ടച്ഛന് അതിൻ്റെ യുക്തിയും ബുദ്ധിയും വിവേകവും ഇല്ലാത്തതുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ജാതി തിരിച്ച് കണക്ക് പറഞ്ഞു. ഇനിയെങ്കിലും അച്ഛൻ തിരുത്തണം, അല്ലെങ്കിൽ അച്ഛൻ ആർക്ക് വേണ്ടിയാണ് ഇത് പറഞ്ഞതെന്ന് വ്യക്തമാക്കാനെങ്കിലും തയ്യാറാകണം. സമാധാനവും ശാന്തിക്കുമെന്നും നിങ്ങൾ ആഹ്വാനം ചെയ്യേണ്ടതില്ല. അതിവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. ഞങ്ങൾ ആരും ഞങ്ങളുടെ ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാളിനെ ഉപദ്രവിക്കാനോ അയാളെ അപകീർത്തിപ്പെടുത്താനോ അയാളുടെ തൊഴിൽ മേഖല നശിപ്പിക്കാനോ ഒന്നും ഒരു മനുഷ്യനും മുതിരില്ല. നിങ്ങളുടെ ശാന്തിയും സമാധാനവും ഒന്നും ഇവിടെ ആവശ്യവുമില്ല. ബോംബ് നിർമ്മിച്ച് ആ ബോംബ് ഒരു സമൂഹത്തിന് നടുവിൽ കൊണ്ടുവച്ചിട്ട് നിങ്ങൾക്ക് സമാധാനം സമാധാനം എന്ന് പറയാനുള്ള യോഗ്യതയുമില്ല. മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞതിനെക്കുറിച്ചാണ് നിഷ്പക്ഷം നിലപാടിൽ എനിക്ക് പറയാനുള്ളത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഒടുവിൽ പത്രസമ്മേളനത്തിൽ തുറന്നടിച്ചു. സാമൂഹ്യ ധ്രുവീകരണം നടത്താൻ ഒരാളെയും അനുവദിക്കില്ല. എല്ലാത്തിനോടൊപ്പം ജാതി തിരികെ കയറ്റി ആരും മിടുക്കരാവരുത്. തിരുത്തേണ്ടവർ സ്വയം തിരുത്തണം. അത്തരം പ്രവണതകൾ അനുവദിക്കില്ല. ഇവിടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലോ ജാതിയുടെ അടിസ്ഥാനത്തിൽ ലൗ ജിഹാദോ നർക്കോട്ടിക് ജിഹാദോ കേരളത്തിലില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് മാത്രവുമല്ല അദ്ദേഹം പറഞ്ഞത്. 2020 സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത 4941 മയക്കുമരുന്ന് കേസുകളിൽ 5422 പേരാണ് പ്രതികളായിട്ടുള്ളത്. ഏതാണ്ട് 6000 പ്രതികളുണ്ട്. ഈ മയക്കുമരുന്ന് കേസുകളിൽ ലക്ഷക്കണക്കിന് വ്യത്യസ്ത സമുദായങ്ങളിൽപ്പെട്ട സമൂഹങ്ങളിൽപ്പെട്ട മനുഷ്യർ, ഒരു സംസ്ഥാനത്തിൻ്റെ പ്രജകൾ, അവർ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ കൂടി ഈ എണ്ണത്തിൽ കാണണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഇവരിൽ 2700 പേർ, ഏതാണ്ട് 50%, 49.8% പേർ ഹിന്ദുമതത്തിൽപ്പെട്ടവരാണ്. ഹിന്ദുമതത്തിൽപ്പെട്ടവരാണ് എന്ന് പറയുമ്പോൾ പേരുകൊണ്ട് അങ്ങനെ വേണമെങ്കിൽ പറയാം. ഒരു തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായതാണ്, ആ മതത്തിൽപ്പെട്ട ഒരു അച്ഛനും അമ്മയ്ക്കും ഉണ്ടായതാണ് എന്ന് വേണമെങ്കിൽ പറയാം. 1869 പേർ, അതായത് 34.47% പേർ ഇസ്ലാം മതത്തിൽപ്പെട്ടവരാണ്. അവിടെയും ഇസ്ലാം ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ലഹരി വസ്തുക്കളും വർജിക്കണമെന്നും അത് മതത്തിന് യോജ്യമായതല്ലെന്നും അത് തനിച്ചതും നിഷിദ്ധമായതാണെന്നും അതുമായി നിങ്ങൾ ബന്ധപ്പെടാൻ പോലും പാടില്ലെന്നും പ്രഖ്യാപിച്ച ആ മതത്തിൽപ്പെട്ട മാതാപിതാക്കൾക്കുണ്ടായ ഏതാണ്ട് 34.47% പേരുണ്ട്. ക്രൈസ്തവ മതത്തിൽപ്പെട്ട 15.73% പേരുണ്ട്. 853 പേർ ഇവർ ക്രിസ്തു മതത്തിൽപ്പെട്ടവരാണ്. ഇതാണ് അതിൻ്റെ കണക്ക്. ഇത് ജനസംഖ്യാനുപാതികമാണ്. എല്ലാ വിവരക്കേടുകളും വൃത്തികേടുകളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതേ അനുപാതത്തിൽ തന്നെയാണ്. പ്രത്യേകമായി ഏതെങ്കിലും ഒരു സമുദായം അതിൽ ആസൂത്രിതമായി ചെന്ന് അവർ മാത്രം പിടിക്കപ്പെടുന്ന ഒരു സ്ഥിതിയില്ല. 50% പേർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദുമതത്തിൽപ്പെട്ടവരെന്ന് ഞാൻ പറയുന്നില്ല, ഹിന്ദുമതത്തിൽപ്പെട്ട അച്ഛനും അമ്മയ്ക്കും ഉണ്ടായവരാണ്. ഇവിടെ ഈ കണക്കുകൾ ആനുപാതികമാണ്. കഴിഞ്ഞ മണിക്കൂറിലും പുറത്തു വന്ന ഒരു ലഹരി വേട്ട കഥയുണ്ട്. അത് ലീന ജോസെന്നും സനലെന്നും പേരുള്ള രണ്ടുപേരുടെ കഥയാണ്. കാറിനകത്ത് അഡ്വക്കേറ്റിൻ്റെ എംബ്ലം ഒട്ടിച്ചുകൊണ്ട് വയനാട് ജില്ലയിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലും ഈ പറയുന്ന മയക്കുമരുന്നും കഞ്ചാവും കൊണ്ടു നടന്ന് വിൽപ്പനയ്ക്കിടയിലാണ് അവർ അറസ്റ്റിലായത്. അവർ തമ്മിൽ എന്തോ വിഷയങ്ങളിൽ പിണങ്ങിയപ്പോൾ പോലീസ് അതിൽ ഇടപെട്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയപ്പോഴാണ് ഇവർ കഞ്ചാവ് കേസിലെ പ്രതികളാണെന്നറിയുന്നത്. ഇതാണ് കണക്ക്. ഇത് പറഞ്ഞത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞ കണക്ക് പ്രകാരം ആണ് ഈ സത്യമെന്നുള്ളതിനെ സംബന്ധിച്ച് ഇനി ലെവലേഷൻ സംശയിക്കേണ്ടതില്ല. ആഭ്യന്തര വകുപ്പിൽ നിന്നും കൃത്യമായി നൽകുന്ന കണക്കാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മതമുതലാളിമാരെന്ന് അവകാശപ്പെടുന്ന ഇത്തരം ലോഹാധാരികൾ അവർ പറയുന്നത് കേട്ടൊരു മുഖ്യമന്ത്രിക്ക് പ്രതികളുടെ ജാതി തിരിച്ച് കണക്ക് പറയേണ്ടി വരുന്നു എന്ന് പറയുന്ന കേരളത്തിൻ്റെ ഏറ്റവും മോശമായ സാമൂഹ്യ സ്ഥിതിയിലേക്ക് നമ്മൾ അധപ്പതിച്ചിരിക്കുന്നു എന്നുകൂടി പറയേണ്ടി വരും.
പ്രതികളെ പ്രതികളായി കാണുന്നതിന് പകരം ഓരോ കുറ്റകൃത്യങ്ങളെയും ജാതി തിരിച്ച് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഇനി നാളെ ബാറുകളിൽ കുപ്പി കൊടുക്കണമെങ്കിൽ ഇന്ന് ഏതോ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ചെന്ന ഒരു സംവിധായകൻ വിഷയമാക്കിയതുപോലെ അതിൽ പൂരിപ്പിച്ചു കൊടുക്കുന്ന ഫോമിൽ ജാതി എഴുതണമെന്ന് പറഞ്ഞതുപോലെ ഇനി കുടിക്കുന്നവൻ്റെയും പെടുക്കുന്നവൻ്റെയും ജാതി തിരക്കേണ്ടി വരും. അത്തരം വിഷയങ്ങളിലേക്ക് ഇവരെ കൊണ്ട് എത്തിക്കാൻ ശ്രമിക്കുന്ന ഈ പറയുന്ന പണ്ഡിത സമൂഹമെന്ന് പറയുന്ന, നയിക്കപ്പെടുന്ന മതമുതലാളിമാരെന്ന് പറയുന്ന, അനുയായികളുടെ ചെല്ലും ചെലവും ഏറ്റുവാങ്ങി ജീവിക്കുന്നവരെന്ന് പറയപ്പെടുന്ന അവരൊക്കെ ഇതിൻ്റെ ഉത്തരവാദികളാണ്. അവരൊക്കെ ഈ സാഹചര്യങ്ങളിലേക്ക് അവരെ കൊണ്ട് എത്തിക്കുകയാണ്. യഥാർത്ഥത്തിൽ സ്വന്തം മതത്തിൽപ്പെട്ട അനുയായികൾ ഇങ്ങനെയായിത്തീരുമ്പോൾ അവരെ പ്രതിരോധിക്കാനോ തടയാനോ കഴിയില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഈ പണി നിങ്ങൾ നിർത്തേണ്ടതാണ്. നിങ്ങളാണ് ഈ പണി നിർത്തേണ്ടത്. അതുകൊണ്ട് ഇത്തരം വാക്കുകളും പ്രയോഗങ്ങളും നടത്തി എന്നിട്ട് ജനങ്ങളോടാകെ സമാധാനം സമാധാനം എന്ന് പറയാനുള്ള യോഗ്യത നിങ്ങൾക്ക് എന്താണുള്ളത്? വിഷവും മയക്കുമരുന്നും ഒരുത്തന് ഉള്ളിലേക്ക് കൊടുത്ത ശേഷം ശാന്തമായി ഉണരൂ എന്ന് പറയുന്നത് പോലെയാണ് നിങ്ങളുടെ ആ ആഹ്വാനം. അതുകൊണ്ട് തിരുത്തണം, ഈ കണക്കുകൾ ബോധ്യപ്പെടണം. ഇത് പ്രതികാരത്തിന് വേണ്ടിയല്ല. ഇതിനിടയിൽ മറ്റൊരു വാർത്ത കണ്ടു, പ്രൊഫസർ ജോസഫിനെ ന്യൂനപക്ഷ കമ്മീഷൻ അംഗമാക്കാൻ പോകുന്നു. നല്ല കാര്യം. ഞാൻ അയാളുടെ അയാൾക്ക് സംഭവിച്ച ദുരന്തത്തിന് അയാളോടൊപ്പമാണ്. ഞാൻ കൈവെട്ടിയാനൊപ്പമില്ല. പക്ഷേ അദ്ദേഹത്തെ ആക്കുന്നത് വീണ്ടും ഒരു വൈരാഗ്യബുദ്ധി ജനിപ്പിച്ച് ഇനിയും കുറേ പേരുടെ കൈകൾ പരസ്പരം വെട്ടാനാണെങ്കിൽ അതിനോട് യോജിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിനോട് നീതി കാണിക്കുക തന്നെ വേണം. അദ്ദേഹത്തിന് ഏത് പദവിയും കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇതൊക്കെയാണ് അതിൻ്റെ വാസ്തവമായ അവസ്ഥ. അതുകൊണ്ട് സംപൂജ്യരായ, ബഹുമാന്യരായ, പുംപൂജ്യരായ പിതാക്കന്മാർ ഈ കണക്കുകൾ ബോധ്യപ്പെട്ട് ഇനി ഈ കണക്കിലെന്തെങ്കിലും വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയോട് എഴുതി ചോദിച്ചോ വിളിച്ചു വരുത്തിയോ പോയി കണ്ടോ ബോധ്യപ്പെട്ട് ദയവായി സാധാരണക്കാരായ മനുഷ്യരെ തെരുവിലടിപ്പിക്കാൻ നിങ്ങൾ ഇറങ്ങരുത്, നിങ്ങൾ തയ്യാറാകരുത്. അങ്ങനെയാണ് നിങ്ങളുടെ മനസ്സ് നിങ്ങളെ നിർബന്ധിക്കുന്നതെങ്കിൽ ഒന്നെങ്കിൽ ഏതെങ്കിലും രോഗചികിത്സയ്ക്ക് വിധേയമാകണം, ഇല്ലെങ്കിൽ ഈ പണി അവസാനിപ്പിച്ച് നിങ്ങൾ മറ്റേതെങ്കിലും ചേരിയിലേക്കോ ഇതിന് കോപ്പുകൂട്ടുന്നവരുടെ നടുവിലേക്കോ പോകണമെന്നുള്ളതാണ് വിനീതമായ അഭ്യർത്ഥന.